നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ C5 കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. മണിക്കുട്ട, നീ വന്നോ? ഇനിയും പൂവരച്ചു കഴിഞ്ഞില്ലേ? ക്ഷേത്രത്തിൽ പോകണ്ടേ? പിന്നെ പോവാതെ. ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി. ഉത്സവം കഴിഞ്ഞിട്ട് വേണം യമുനയുടെ കല്യാണത്തിന് പോവാൻ. അതിന് യമുനയുടെ കല്യാണം നാളെയല്ലേ? അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ഞാനാ. അപ്പൊ തലേ ദിവസം തന്നെ പോണ്ടേ? കല്യാണമൊക്കെ പിന്നെ, ആദ്യം ഉത്സവം. നീ വാ, നമുക്ക് പോവാം. നീയേ ക്ഷേത്രത്തിൽ ചെല്ല്. ഞാൻ വീട്ടിൽ ചെന്ന് അനിയത്തിയും കൂട്ടി വന്നോളാം. പല്ലവി അവിടെ ഒരുങ്ങിയിരിക്കായിരിക്കും. അയ്യോ, വൈകിയതിനെ എനിക്ക് വഴക്കുറപ്പാ. പിന്നെ ഉത്സവം കഴിഞ്ഞാലും പല്ലവി ഒരുങ്ങിത്തീരില്ല. നീ പെട്ടെന്ന് വരാൻ നോക്ക്. ആ, പതിവ് തെറ്റിക്കണ്ട. നീ പൂ കൊണ്ടുപോയി ദേവി പാദത്തിൽ വെക്ക്. ഞാൻ പെട്ടെന്ന് വന്നോളാം. പല്ലവി, എന്തൊരു ഭംഗിയാണടി. ഇന്ന് ഉത്സവത്തിനെത്തുന്ന എല്ലാ പെൺകുട്ടികളും നിന്റെ മുന്നിൽ തോറ്റു തുന്നം പാടും. നിന്നെ ഗർഭം ധരിച്ചപ്പോ ഒരു കുങ്കുമപ്പൂ പോയിട്ട് ചെമ്പരത്തിപ്പൂ പോലും നിന്റെ അമ്മ കഴിച്ചിട്ടില്ല. എന്നിട്ടും എന്തൊരു കളറാടി നിനക്ക്. പല്ലവി, എടി പല്ലവി, എത്ര നേരായി നിന്നെ വിളിക്കുന്നു. ഇവളുടെ ഒരു ഒരുക്കം ഇനി കഴിഞ്ഞില്ലേ? ഉത്സവത്തിന് വരുന്ന ആമ്പിള്ളേരാരും എന്നെ തട്ടിക്കൊണ്ടു പോവാതെ കാത്തോണേ എന്റെ ദേവി. എടി പല്ലവി, നിന്റെ ഒരുക്കം ഇനി തീർന്നില്ലേടി? നീ ഉത്സവത്തിനൊന്നും പോകുന്നില്ലേ? എന്തിനാ ബഹളം വെക്കുന്നേ? മൂത്തവള് വന്നില്ലല്ലോ. ആദ്യം അമ്മ അവളുടെ കാര്യം നോക്ക്. അവൾക്കൊരുങ്ങാനേ വെറും 5 മിനിറ്റ് മതി. അതുപോലാണോ നീ? എന്റെ അമ്മേ, 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന ഉത്സവം. ഈ നാട്ടിൽ നിന്ന് മാത്രമല്ല, പുറം നാട്ടിൽ നിന്നും ആളുകൾ ഉത്സവത്തിന് പങ്കെടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ അമ്മയുടെ ഈ പൊന്നുമോള് കൂടുതൽ സുന്ദരിയായിട്ട് വേണ്ടേ ഉത്സവത്തിന് പോവാൻ? നിന്നെ പെണ്ണ് കാണാനല്ല, ഉദയനൂരമ്മയെ തൊഴാനാ ആളുകൾ വരുന്നേ. അത് ശരി തന്നെ. എന്നാലും ഏതെങ്കിലും ഒരു സുന്ദരൻ ഈ സുന്ദരിയെ കണ്ട് ഇഷ്ടപ്പെട്ടാലും. നിന്റെ ആഗ്രഹമൊക്കെ കൊള്ളാം. എന്തായാലും പാർവതിയുടെ കല്യാണം നടത്തിയിട്ടേ നിന്റെ നടത്തൂ. ദേവി, അയ്യോ അമ്മേ. അയ്യോ മോളെ, മോളെ മോക്കെന്തും പറ്റോ മോളെ? എന്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ പോവാൻ. അമ്മ ഞാൻ അനുസരിക്കില്ല. അയ്യോ, നിന്നെ ഇവിടെ കണ്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ. പ്രസവിച്ചാൽ മാത്രം പോരാ, അതിനെ വളർത്താനും കൂടെ പഠിക്കണം. ഇപ്പൊ എല്ലാം കഴിഞ്ഞേനെ. ഉത്സവത്തിനിടയിൽ അപകടം നടക്കുമെന്ന് ഈ കരുനാക്കി പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്ന് സംഭവിച്ചേനെ. കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. ഈ നാശത്തിനെ കൊണ്ട് തോറ്റല്ലോ എന്റെ ദേവി. എന്തിനാ പാർവതി കുറ്റപ്പെടുത്തുന്നേ? ഇവള് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതാണോ കുറ്റം? ഇവള് നാക്കൊണ്ട് പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിച്ചു. ഇവളുടെ വായ ചുണ്ണാമ്പോ ചെളിയോ മണ്ണോ വെച്ച് അടക്കണം. മോള് വാ, നമുക്ക് പോവാം. എത്തിയോ? നിന്നെ പറഞ്ഞാ മതിയല്ലോ.
ഇവളെ പുറത്തു വിടരുതെന്ന് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞല്ലേ ഞാൻ? എല്ലാത്തിനും കാരണം നീ കൂടെയാ. എന്തിനാ എന്റെ അമ്മയെ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്താതെ പിന്നെ നിന്നെ പ്രസവിച്ച ഇവളെ ദേവിക്ക് പകരം മാല ചാർത്തി പൂജിക്കാം. ഈ നശിച്ചവളെ കുറിച്ച് ആരോട് പറഞ്ഞാലും മനസ്സിലാവില്ല. ആളുകളെ കൊല്ലാനായിട്ട് ജനിച്ചവൾ. എപ്പോ നോക്കിയാലും ചോര, ദുശകുനം, അപകടം എന്നൊക്കെ പറഞ്ഞു വന്നോളൂ. അയ്യോ പറു, നിന്റെ കയ്യിൽ ചോര. മാറി നിൽക്കാകോട്ടെ. അമ്മേ, ഇത് ചോരയല്ല, വിഷമാണ്. വിഷം. അമ്മേ, ഇവളുടെ ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും വിഷ. ഇവളെ നാട് കടത്തിയാലേ ഇവിടെ ഉള്ളവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ. പിന്നെ ഒരു കാര്യം, നാളെ എന്റെ മോളുടെ കല്യാണത്തിന് കളിക്കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി അങ്ങോട്ട് വന്നേക്കരുത്. പറഞ്ഞേക്കാ ഞാൻ. നാട്ടുകാര് മുഴുവൻ വരും, നീ മാത്രം വന്നേക്കരുത്. നീ വന്നാ അപശകുനാകും. നിന്റെ നിഴല് പോലും അവിടെ കാണരുത്. ഇനി കളിക്കൂട്ടുകാരിയുടെ കല്യാണ സദ്യ ഉണ്ടേ പറ്റുമെങ്കിൽ അങ്ങ് കൊടുത്തുവിടാം. എച്ചിലേലയില് പൊതിഞ്ഞ് എന്റെ വീട്ടിലേക്ക് നീ വന്നു പോകരുത്. വാടി. പറു, അമ്മ പറയുന്നത് നീ കാര്യാക്കണ്ട. നീ വന്നാലേ എന്റെ കല്യാണം നടക്കൂ. നീ ഉറപ്പായിട്ടും എന്റെ കല്യാണത്തിന് വരണം. നീ വരില്ലേ പാറു? ഞാൻ കാത്തിരിക്കും. വരണേ. കണ്ണിൽ നീ കണ്ട് കാതോരം ചൊല്ലും പിൻപൂവേ, നോവാകുന്നു നീയും കനിവില്ലാ നാട്ടിൻ പാർവതി. ആരും കാണാ നെഞ്ചം ആ സ്നേഹം. എല്ലാവരുടെ സന്തോഷം കെടുത്തിയപ്പോ സമാധാനായല്ലോ. ദേവി നിന്റെ നാമം ആര് ശമിച്ചാലും നീ എന്താ മാറാത്തത്? ആരും കാണാ സ്നേഹം നിന്നിൽ കണ്ടോ പാർവതി. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.